صباح الخير، كيف حالكم؟ زين؟ أوكي. أحبائي، أي من نوم ندرس؟ ماذا؟ ناموا ولا تستيقظوا؟ أحسنتم، أحسنتم. كتبه الشاعر المشهور، شاعر عراقي، من؟ معروف رصافي، ولد ببغداد ونشأ في الرصافة وأصدر جريدة يومية. ما اسم هذه الجريدة؟ ماذا؟ الأمل. سنتا سنتا. بغداد الجنس رصافين ولرنا إراكي كويايا معروف رصافي عيديا نامو ولا تستيقظوا إننا فديمان نامل پڑچوڑي لكونا. هل أنشطتم السطور المدرسة من بيوتكم؟ نعم. إذن من ينشد اليوم؟ من؟ تشريفة؟ نعم تشريفة تنشد السطور المدروسة في الحصة المالية. يا قوم لا تتكلموا إن الكلام محرم، ناموا ولا تستيقظوا، ما فاز إلا النوام. وتأخروا عن كل ما يقضي بأن تتقدموا. أحسنتي أحسنتي يا تشريفة أحسنتي. أبو معروف رصافي ഈ കവിത രചിക്കാനിടയായ സാഹചര്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായിരുന്നു അത്? ആനം ഇന്ദമ ഹിത്തലൽ ഇഞ്ചിലീസ് ബിലാദൽ ഇറാഖ് താറ ഷഅബുൽ ഇറാഖ് റിദ്ദൽ ഇഞ്ചിലീസ് ബൽ സക്കത മഅനു മിനൽ കുത്താബി വൽ ഉദബായി ഫഇദൻ അല്ലഫ മഅറൂഫ് റുസാഫി ഹാദൽ മന്ദൂ. ഇംഗ്ലീഷുകാർ ഇറാഖിലെ അധിനിവേശം നടത്തിയപ്പോൾ ഇറാഖി ജനത അവർക്കെതിരെ പോരടിച്ചു, അവർക്കെതിരെ വിപ്ലവം നയിച്ചു. പക്ഷേ ചില എഴുത്തുകാരും സാഹിത്യകാരന്മാരും എന്തു ചെയ്തു? അവർ മൗനം പാലിച്ചു. അപ്പോഴാണ് മഅറൂഫ് റുസാഫി ഈ കവിത രചിച്ചത്. എങ്ങനെ? ഫി ഉസ്ലൂബി മഅകൂസിൻ, വിരുദ്ധോക്തി എന്ന സങ്കേതം ഉപയോഗിച്ച്, ഐറണി പ്രയോഗിച്ചുകൊണ്ട് ഒരു വിപരീത ശൈലിയിലുള്ള പദ്യമാണ്, മന്ദവുമാണ് അദ്ദേഹം രചിച്ചത്. അതിൽ വ്യക്തമായ പരിഹാസമുണ്ട് എന്ന് നമ്മൾ എന്ത് ചെയ്തു? മനസ്സിലാക്കി. ദറസ്ന വഫഹിംന സലാസത അസ്തുരിൻ ഫിൽ ഹിസ്സത്തിൽ മാലിയ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് വരി പഠിക്കുകയും ചെയ്തു. ഇന്ന് നഹ്നു നദ്റുസു അർബഅത അസ്തുരിൻ മിൻ ഹാദൽ മന്ദു. ഇന്ന് നമ്മൾ നാല് വരി ഈ കവിതയിൽ നിന്ന് പഠിക്കും. ഇന്ന് പഠിക്കാനുള്ള നാല് വരി പദ്യം ഞാനിന്ന് ചൊല്ലിത്തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. فالخير ألا تفهموا وتثبتوا في جهلكم فالشر أن تتعلموا أما السياسة فاتركوا أبدا وإلا تندموا إن السياسة سرها لو تعلمون متلسموا. إذن نستمعوا هذه الهبيات بصوت زاهر ماليكل. അദ്ദേഹത്തിന്റെ കൂടെ നമുക്കും ചൊല്ലാം. ഓക്കെ. വദഉ തഫഹുമ ജാനിബൻ ഫൽഖൈറു അല്ലാ തഫഹമു വതസബ്ബതു ഫീ ജഹലികും ഫശറു അൻ തഅല്ലമു അമ്മ സിയാസത്തു ഫതുറുകു അബദൻ വഇല്ലാ തന്ദമു ഇന്ന സിയാസത സിർഹ ലൗ തഅലമൂന മുതൽസമു. അപ്പോ ഈ പദ്യം തന്നെ മറ്റൊരു രീതിയിൽ ചൊല്ലുന്നത് ഒന്നുകൂടെ നമുക്ക് കേൾക്കാം. وَدَعُتَّفَخُّ مَجَانِبًا فَالْخَيْرُ أَلَّا تَفْهَمُوا وَتَثَبَّتُوا فِي جَهِلِكُمْ فَالشَّرُّ أَن تَتَعَلَّمُوا
أما السياسة فاتركوا أبدا وإلا تندموا إن السياسة سرها لو تعلمون متلسموا إذا نمبر രണ്ട് രീതിയിൽ ഇത് ചൊല്ലിക്കേട്ടു. അങ്ങനെ ഈ കവിത നമ്മൾ ചൊല്ലി ആസ്വദിക്കുക കൂടി ചെയ്യുക. ഇതൻ നഫ്ഹമു മഅന ഹാദിഹി സത്തു, നമുക്ക് ഈ വരികളുടെ ആശയം മനസ്സിലാക്കാം. വദഉ തഫഹു മജാലിബൻ ഫൽ ഖൈറു അൻ ലാ തഫ്ഹമു. വദഉ എന്ന ഫിഇലിന്റെ അംറു ഫിഇലാണ് ദഉ. ആ ദഉ എന്ന അംറു ഫിഇലിന്റെ ജംആയ രൂപമാണ് ദഉ. വദഅമന തറക്ക, അമന തറക്ക പഠിച്ച വാക്കാണല്ലോ. അമന ഉപേക്ഷിച്ചു, ലീവ് ചെയ്തു, ക്വിറ്റ് ചെയ്തു എന്നൊക്കെ പറയും. ദഅമന ഉത്തുറുഖ്, ദഉ എന്ന് പറഞ്ഞപ്പോ എന്തായിരിക്കും? ഉത്തുറുക്കോ, നിങ്ങൾ ഉപേക്ഷിക്കൂ, ഒഴിവാക്കൂ എന്നൊക്കെ അർത്ഥം. എന്താണ് അത്തഫഹുമ? തഫഹുമന തഅല്ലും, തദറുസ് സ്റ്റഡി, പഠനം. പഠനം നിങ്ങൾ ഉപേക്ഷിക്കൂ. ജാനിബൻ, ജാനിമാന പാർട്ട്, സൈഡ്, പഠനത്തെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കൂ. ഫൽ ഖൈറു, അപ്പോൾ നിങ്ങൾക്ക് ഖൈറാണ്. ഖൈറ് ഞാൻ പറയണ്ടല്ലോ, ഖൈർ എന്താണ്? ആ നമുക്കറിയാം, നന്മയാണ്, നല്ലതാണ്. ഖൈറു ലിദ്ദുഹു ശർവ്, തിന്മ. ഫൽ ഖൈറു, അപ്പോൾ നല്ലതാണ്, നിങ്ങൾക്ക് നന്മയാണ്. എന്താണ് നന്മ? അല്ലാ തഫ്ഹമു, ഫഹിമയഫ്ഹമുമാന അണ്ടർസ്റ്റാൻഡ്സ്, മനസ്സിലാക്കുക, പഠിക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കുക. അല്ലാ തഫ്ഹമു, പഠിക്കാതിരിക്കുക, മനസ്സിലാക്കാതിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് ഖൈറ്. ഇപ്പോൾ പഠനത്തെ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കൂ, പഠിക്കാതിരിക്കുക, കാര്യങ്ങൾ ഗ്രഹിക്കാതിരിക്കുക എന്നതാണ് നിങ്ങൾക്ക് നന്മ. യഥാർത്ഥത്തിൽ പഠനമാണ് നന്മ, പഠിക്കലാണ് നന്മ. ഫൽ ഖൈറു അൻ തഅല്ലമൂ, പഠിക്കലാണെന്ത് നന്മ, അല്ലാതെ പഠിക്കാതിരിക്കലല്ല. പക്ഷെ അദ്ദേഹം വിപരീത ശൈലിയിൽ പ്രയോഗിച്ചു. അപ്പൊ ഇവിടെ വദഅ എന്ന വാക്കിന്റെ അമ്രായ ദഅ, അതിന്റെ ജംആയ ദഉ എന്നാണ് പ്രയോഗിച്ചത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് അഞ്ചാമത്തൊരു നഷാത്ത് നമുക്കുണ്ട്. ആ നഷാത്തിൽ പറയുന്നത് എന്താണ്? ഈ പാഠഭാഗത്തിൽ വന്ന അമ്രും നഹിയുമായിട്ടുള്ള പേലുകളുടെ മാലിയും മുതാരിയും കണ്ടുപിടിച്ച് എഴുതാനുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നാല് പേലുകൾ നമ്മൾ ചർച്ച ചെയ്തു. തക്കല്ലമ, പിന്നെ മത, ആ നാമ സുമ ഇസ്തയക്കല, ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ, ഏതായിരുന്നു? താഹറ. ഈ നാല് പേലുകളുടെയും മാലിയും മുതാരിയും അമ്രും നഹിയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ പാഠഭാഗം തീരുമ്പോഴേക്കും നമുക്കൊരു നഷാത്ത് ചെയ്യാനുണ്ട്. ആ നഷാത്തിലേക്ക് നമുക്കിത് വേണം. അപ്പൊ ഇന്നിപ്പോ നമ്മളൊരു അമ്രു പേല് പഠിച്ചു, അതേതാണ്? ദഉ എന്ന് പറഞ്ഞാൽ വദ യദഉ ദ. ഇപ്പൊ എന്തായിരിക്കും അതിനെ നഹി? അത ആ ലാ തദഉ, ലാ തദഉ. വദ യദഉ ദ ലാ തദഉ. അപ്പൊ അതിന്റെ മായന എന്താണ്? തറക്ക, ഇതുറുക്കു, ഉത്തുറുക്ക്, സുമ കവി തന്റെ ജനതയെ ആക്ഷേപിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ട് എന്താണ് പറയുന്നത്? നിങ്ങളുടെ ജീവിതത്തില് വിജയത്തിന് നല്ലത് നിങ്ങൾ പഠനത്തെ മാറ്റിവെക്കലാണ്. അതുകൊണ്ട് പഠനത്തെ നിങ്ങൾ ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കൂ എന്നാണ് ഈ വരിയില് മഅറൂഫ് റുസാഫി പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ വേണ്ടത്? അല്ല. ഇനി ഇതിന്റെ തന്നെ തുടർച്ചയാണ് അടുത്ത വരി. നമുക്ക് നോക്കാം. വതസബ്ബതു ഫീ ജഹലിക്കും. തസബ്ബത, തസബ്ബത മാന ഉറച്ചു നിന്നു എന്നാണ്. അതിന്റെ മുതാരി തസബ്ബതു, അതിന്റെ അമ്രാണ് തസബ്ബത്. ആ അമ്രിന്റെ ജം ആണ് തസബ്ബതു, നിങ്ങൾ ഉറച്ചു നിന്നോളൂ. അതുപോലെ തസബ്ബത്ത മാന ബഖിയ, അവശേഷിച്ചു, ബാക്കിയായി എന്നൊരു ആശയം കൂടി ഈ കവിതയിൽ നമുക്ക് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവശേഷിച്ചോളൂ, നിങ്ങൾ അങ്ങനെ ബാക്കിയായിക്കോളൂ. ഫീ ജഹ്ലിക്കും, അമന ജഹ്ലിൻ, ജാഹിൽ, നമ്മൾ കേട്ടില്ലേ, ജാഹിലാണ്, അമന ജാഹിലാണ്. അതാ
ജഹ്ല് മാന ഇഗ്നോറൻസ്, അജ്ഞത, അറിവില്ലായ്മ. ഇൽമ് എന്നതിന്റെ ലിദ്ദാണെന്ത്? ജഹ്ല്. ഫീ ജഹ്ലിക്കും, നിങ്ങളുടെ അജ്ഞതയിൽ തന്നെ തുടർന്നോളൂ. നേരത്തെ പറഞ്ഞു പഠനം ഉപേക്ഷിക്കാൻ. അങ്ങനെ പഠനം ഉപേക്ഷിക്കുമ്പോൾ അവർ അജ്ഞരായിരിക്കും എന്ന് പറഞ്ഞാൽ അവർ അറിവില്ലാത്തവരായിരിക്കും. ആ അജ്ഞതയിൽ തന്നെ നിലകൊണ്ടോളൂ, അതിൽ തന്നെ അവശേഷിച്ചോളൂ, അതിൽ തന്നെ തസബ്ബത്തു നിങ്ങൾ ഉറച്ചു നിന്നോളൂ. ഫഷറു അൻ തഅല്ലമൂ. ഷെറു മാന നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഖൈറു ലിദ്ദു ഷെറ്, തിന്മ. ഫഷറു അൻ തഅല്ലമൂ, തഅല്ലമ യതഅല്ലമൂ, ലേൺ, പഠിക്കുക. പഠിക്കുക എന്നതാണ് നിങ്ങൾക്ക് ഷെറ്, പഠിക്കുക എന്നതാണ് നിങ്ങൾക്ക് തിന്മ. അലൈക്കും അൻ തസബ്ബത്തു ഫീ ജഹ്ലിക്കും, നിങ്ങൾ നിങ്ങളുടെ അജ്ഞതയിൽ തന്നെ ഉറച്ചു നിൽക്കും. ഫഇന്ന തഅല്ലുമ ഷെറു ലക്കും, പഠനം എന്ന് പറയുന്നത് ഷെറാണ്, തിന്മയായിരിക്കും എന്നാണ് അദ്ദേഹം ഈ വരിയിൽ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ വിപരീത ശൈലിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ ജനങ്ങൾ ഉൾക്കൊള്ളേണ്ടത് എന്താണ്? യഖൗം അത്തഅല്ലുമു വത്തഫഹ്ഹുമു വാജിബുൻ അലൈക്കും, പഠനം എന്നത് നിങ്ങൾക്ക് നിർബന്ധമാണ്. ഫൽ ഖൈറു അൻ തഅല്ലമു വശ്ശറു അല്ലാ തഅല്ലമു, പഠിക്കലാണ് നിങ്ങൾക്ക് ഉത്തമം, പഠിക്കാതിരിക്കലാണ് നിങ്ങൾക്ക് തിന്മ എന്നാണ് ജനങ്ങൾ അതിൽ നിന്ന് എന്ത് ചെയ്യേണ്ടത്? മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ വരിയിലും ഒരു അംറു ഫീൽ ഉപയോഗിച്ചു. ഏതാണത്? തസബ്ബത്തു, തസബ്ബത്ത മാലി എത്തസബ്ബത്തു മുതാരി തസബ്ബത് അംറു. ആ അംറു ഫീലിന്റെ ജംആയ രൂപമാണ് തസബ്ബത്തു. അപ്പൊ അതിന്റെ നഹി എന്തായിരിക്കും? ഇതേ വസന് തഫഅല വസന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണല്ലോ. എന്തായിരിക്കും നഹി? ഈ പാഠഭാഗം തീരുമ്പോഴേക്കും നമുക്കൊരു നെഷാത്ത് ചെയ്യാനുണ്ട്. ആ നെഷാത്തിലേക്ക് നമുക്കിത് വേണം. ഇപ്പൊ പഠിച്ച ഈ രണ്ട് വരിയുടെയും ആശയം നമ്മൾ മനസ്സിലാക്കി. ഈ ആശയം എഴുതാനായിട്ടുള്ള ഒരു നെഷാത്ത് നമ്മുടെ മൂന്നാമത്തെ നെഷാത്തായിട്ട് നമ്മുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് ആ നെഷാത്ത് കൂടി ചർച്ച ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞു തന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകണം. ഓക്കെ. ഇതൻ മദ യഖൂലു അശ്ശാഇർ ഫിസ്തിരിത്താലി. അടുത്ത വരിയിൽ എന്താണ് ഇനി നമ്മുടെ കവി പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അമ്മ സിയാസത്തു പത്തുറുക്കു അബദൻ ഇല്ല തെന്തമോ. അമ്മ സിയാസ, സിയാസ മാനവത, ആ പൊളിറ്റിക്സ്. അമ്മ സിയാസത്തു, അപ്പോൾ രാഷ്ട്രീയം. ഫത്തുറുക്കു, തറക്ക യത്തുറുക്കു എന്നതിന്റെ അമ്രാണ് ഉത്തുറുക്ക്. ഉത്തുറുക്ക് എന്നതിന്റെ ജംആ രൂപമാണ് ഉത്തുറുക്കു. നമ്മൾ നേരത്തെ പറഞ്ഞു വദാ യദാഉ ദഉ, അതേ അർത്ഥമാണ് തറക്ക യത്തുറുക്കു ഉത്തുറുക്ക്. എന്താണത്? എന്തായിരുന്നു അർത്ഥം? നാം ഉപേക്ഷിക്കൂ, ഉത്തുറുക്കൂ, ദഉ, നിങ്ങൾ ഉപേക്ഷിക്കൂ, നിങ്ങൾ ഒഴിവാക്കൂ. രാഷ്ട്രീയം നിങ്ങള് ഉപേക്ഷിച്ചോളൂ. അബദൻ ഫോറെവർ, എന്നേക്കും. എന്നേക്കുമായിട്ട്, എക്കാലത്തേക്കുമായിട്ട് രാഷ്ട്രീയം നിങ്ങൾ ഉപേക്ഷിച്ചോളൂ. ഇല്ലാത്തെന്തമോ നിതിമ എന്തമുമാണ് റിഗ്രറ്റ്, ഖേദിക്കുക, പക്ഷാതപിക്കുക. ഇല്ലാത്തെന്തമോ, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ഖേദിക്കും. ഇപ്പൊ രാഷ്ട്രീയം ഉപേക്ഷിക്കുക, എന്നേക്കുമായി രാഷ്ട്രീയം ഉപേക്ഷിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരും. ഇപ്പൊ എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ നാട് വൈദേശിക അധിനിവേശ ശക്തികൾ അധീനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജനങ്ങളെ നിങ്ങൾ ഈ നാടിന്റെ, ഈ രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ നിന്ന് മാറി നിന്നാൽ, ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് നിങ്ങൾ മാറി നിന്നാൽ, വിദേശികളാവും പിന്നീട് മുഴുവനായിട്ട് നമ്മളെ നിയന്ത്രിക്കുക. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ അദ്ദേഹം വിപരീത ശൈലിയിൽ പറഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന്, രാഷ്ട്രത്തിന്റെ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മാറി നിന്നോളൂ എന്നായി. പക്ഷെ നേരെ വിപരീതമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഫീഖുല ശായിർ ഫിഹാദ സത്ത യാ ഖൗം ഉതുറുഖു അസ്സിയാസ ഫഇന്ന സിയാസത തജ്ലിബുന നദാമ. നിങ്ങൾക്ക് നദാമത്ത്, നിങ്ങൾക്ക് ഖേദം, അത് കൊണ്ടുവരും. ജലപേജിലി പറഞ്ഞ കൊണ്ടുവരിക എന്നാണ്. അപ്പോ രാഷ്ട്രീയം നിങ്ങൾ ഉപേക്ഷിക്കൂ. രാഷ്ട്രീയത്തിൽ നിങ്ങൾ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് ഖേദമായിരിക്കും ഫലം. ഖേദമാകും അത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിക്കരുതെന്നാണ് അതിന്റെ അർത്ഥം. ലാത്തത്രുക്കു അബദന സിയാസ എന്നാണ്. ഒരിക്കലും നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിക്കരുത് എന്നാണ്. പക്ഷെ പറഞ്ഞത് വിപരീതമായിക്കൊണ്ടാണ് എന്ന് മാത്രം.
അപ്പൊ തൊട്ടടുത്ത വരിയും ഇതിന്റെ ബാക്കിയാണ്. അതായിക്കൊരു ഇന്നസിയാസത്ത സിറുഹ, തീർച്ചയായിട്ടും സിയാസത്ത് പൊളിറ്റിക്സ്, സിറുഹ അതിന്റെ സീക്രട്ട്, സിറുമാന സീക്രട്ട്, നമ്മുടെ സീക്രട്ട് എന്ന് ഞാൻ പറയണ്ടല്ലോ, എന്താണ് രഹസ്യം അല്ലെ, സിറുഹ അതിന്റെ രഹസ്യം. ലൗ തഅലമൂൻ അലിമ യഅലമൂൻ, അറിയുക. ലൗ തഅലമൂൻ ലൗ തഫ്ഹമൂൻ, ഇഫ് യു നോ നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. മുത്തൽസമൂന മുത്തൽസം പുതിയൊരു വാക്കാണല്ലേ, കേട്ടിട്ടില്ല. മുത്തൽസം മാന ടാലിസ്മാൻ, തഅവീദത്ത് രക്ഷാകവചം, മാന്ത്രിക ശക്തിയുള്ള രക്ഷാകവചം എന്നാണ്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തരം സിഹിറാണ്. എന്താണ് സിഹിറ്? നമുക്കറിയുന്നതാണല്ലോ, ആ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാരണം. അതുപോലെ ആകർഷകമായ ശക്തിയുള്ള വശീകരണം എന്നൊക്കെ അർത്ഥത്തിൽ പ്രയോഗിക്കുന്നൊരു വാക്കാണ് സിഹിർ. അപ്പൊ നമുക്ക് എന്ത് പറയാം, ആളുകളെ വശീകരിച്ച് ആകർഷിച്ച് നിർത്തുന്ന ഒരു രക്ഷാകവചമാണ് രാഷ്ട്രീയം എന്നതാണ് അതിൻ്റെ രഹസ്യം. അങ്ങനെയുള്ള രാഷ്ട്രീയത്തെ നിങ്ങൾ ഉപേക്ഷിക്കൂ, ഒഴിവാക്കൂ എന്ന് അവരെ കളിയാക്കിക്കൊണ്ട് മഅ്റൂഫ് റുസാഫി പറയുകയാണ്. യഥാർത്ഥത്തിൽ ഒഴിവാക്കാനല്ല, ഇത്തരത്തിൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ശക്തിയുള്ള രാഷ്ട്രീയത്തെ നിങ്ങൾ ഉപയോഗിക്കണം. ആർക്കെതിരെ? വൈദേശിക ശക്തികൾക്കെതിരെ എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞത് വിപരീത ശൈലിയിലാണ് എന്ന് മാത്രം. അപ്പൊ അദ്ദേഹം എന്താണ് ജനങ്ങളോട് പറഞ്ഞത്? എന്താ പറഞ്ഞത്? ജനങ്ങളെ നിങ്ങൾ രാഷ്ട്രീയം ഉപേക്ഷിക്കുക, രാഷ്ട്രീയം നിങ്ങൾക്ക് നദാമത്ത് ഖേദം, റിഗ്രറ്റ് കൊണ്ടുവരും, തജിലിബു കൊണ്ടുവരും. അത് മാത്രമല്ല, ഇൻഹ നൗഉ മിനസ് സിഹർ, അത് സിഹറിൽപ്പെട്ടതാണ് എന്നാണ് അദ്ദേഹം ഈ വരിയിലൂടെ ആ ജനങ്ങളെ കളിയാക്കിക്കൊണ്ട് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം ഇതിനെ നേരെ വിപരീതമാണ് നമ്മൾ ആ ജനങ്ങളും ഉൾക്കൊള്ളേണ്ടത് എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ, രാഷ്ട്രത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണം, ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം അപകടത്തിലേക്ക് പോകും. നമ്മുടെ രാജ്യം വൈദേശിക ശക്തികൾ അധിനിവേശപ്പെടുത്തും, പൂർണ്ണമാവും അവരുടെ അധിനിവേശം. അതുകൊണ്ട് ഉടൻ നിങ്ങൾ ഈ രാഷ്ട്രത്തിന്റെ കാര്യങ്ങൾ ഇടപെടൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ ആശയം. അപ്പോൾ നമുക്കിന്ന് ഈ നാല് വരികളിൽ നിർത്താം. ഈ നാല് വരികളുടെയും ആശയം നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക, അതോടൊപ്പം പലവട്ടം ഈ പദ്യം ചൊല്ലി നോക്കുകയും ചെയ്യുക. ഇനി അതുന്നു അന്നക്കും ഫഹിംതും മഅനഹാദിഹിസ്സുത്തുർ, ഈ വരികളുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്തതുപോലെ തന്നെ പുസ്തകത്തിൽ പറയുന്ന ഹൗലൽ മഹ്ലൂം എന്ന് പറയുന്ന ഭാഗത്തിൽ എന്താണ് ഈ വരികളുടെ ആശയം പറഞ്ഞു തരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സുമ യസ്തഹസിഹു മിൻഹും ഖായിലൻ, പിന്നെ അദ്ദേഹം അവരെ പരിഹസിച്ചുകൊണ്ട് പറയുകയാണ്, യാ ഖൗമു അലൈക്കും അൻ തത്റുഖു വതഅല്ലമു വതഫഖുമ, ജനങ്ങളെ നിങ്ങൾ പഠനവും വിദ്യാഭ്യാസവും ഉപേക്ഷിക്കുക, ഫദാലിക ഖൈറുൻ ലക്കും, അതാകുന്നു നിങ്ങൾക്ക് ഉത്തമം, ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുന്നവരായേക്കാം, വഅലൈക്കും അൻ തബഖു ഫീ ജഹാലത്തിക്കും, തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അജ്ഞതയിൽ തന്നെ അവശേഷിക്കുക, അങ്ങനെ തന്നെ നിലകൊള്ളുക, ഫഇന്ന തഅല്ലുമ ശർറുൽ ലക്കും, തീർച്ചയായിട്ടും പഠനമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തിന്മയാകുന്നു, വതുറുഖു സിയാസത മിൻ ഹയാത്തിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രാഷ്ട്രീയം നിങ്ങൾ ഉപേക്ഷിക്കുക, ലിഅന്ന സിയാസത തജ്രി ബുന്നദാമ, തീർച്ചയായിട്ടും രാഷ്ട്രീയം ഖേദം കൊണ്ടുവരും, ബൽ ഇന്നഹ നൗഉൻ മിനസ്സിഹർ, അതുമാത്രമല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തരം സിഹിറാകുന്നു. ഹൗലൻ മന്ദൂം എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ വായിച്ചത് നേരത്തെ നമ്മൾ വിശദീകരിച്ച കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നുകൂടെ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പറഞ്ഞതെല്ലാം വിപരീത ശൈലിയിലാണ് എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കുക. എന്നിട്ട് അതിൻ്റെ നേർ വിപരീതമായിട്ടുള്ള ആശയം നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും ചെയ്യുക. അതാണ് കവി അദ്ദേഹത്തിൻ്റെ ജനങ്ങളെ കൊണ്ടും ഉദ്ദേശിച്ചത്. ഇതൻ നസ്തമി വാദിഹി ലബിയാത്ത് മറത്തൻ ഉഹറ.
يا قوم لا تتكلموا إن الكلام محرم ناموا ولا تستيقظوا ما فاز إلا النوم وتأخروا عن كل ما يقضي بأن تتقدموا ودعوا التفهم جانبا فالخير ألا تفهموا وتثبتوا في جهلكم فشر أن تتعلموا أما السياسة فاتركوا أبدا وإلا تندموا إن السياسة سرها لو تعلمون مطلسموا ألبا ميوسيك وڑا كرتبا كرچو بوڑا كيلكان ور رسم اندل اليوم نناقش النشاط الثالث إن نمال مونامت نشاط activity آن چرچ جيان ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ മൂന്നാമത്തെ ആക്ടിവിറ്റി ഒന്ന് പരിചയപ്പെടാം. നക്തശിപു ഫിക്രത്തിൽ അബിയാത്തി താലിയ ഉനത്തുബുഹ. നക്തശിപു മാന നമുക്ക് അറിയുന്നതാണല്ലോ, അത് നമുക്ക് കണ്ടുപിടിക്കാം. എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഫിക്രത്തിൽ അബിയാത്ത്, ഈ ബൈത്തുകളുടെ, ഈ വരികളുടെ ഫിക്ര, ഫിക്ര മാന തോട്ട്, അതിന്റെ ആശയം നമുക്ക് കണ്ടുപിടിക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? ഉനത്തുബുഹ, അത് കണ്ടുപിടിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ദഫ്തറിലെ നോട്ടിൽ എന്ത് ചെയ്യണം? എഴുതി വെക്കണം. എന്നിട്ട് താഴെ രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്, ഇന്ന് നമ്മൾ പഠിച്ച രണ്ട് വരികൾ. എന്താണത്? നമുക്കറിയാം നമ്മൾ ഇന്ന് പഠിച്ച വരികളാണ്. ഇതിന്റെ ആശയം നമ്മൾ ഒരുപാട് സമയം ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇത് എങ്ങനെ എഴുതണം എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ നഷാത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ രണ്ടോ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വരികൾ തന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ആശയം എഴുതാൻ പറയുമ്പോൾ അതാ ആദ്യം ഈ വരികൾ ഏത് പദ്യത്തിൽ എന്നുള്ളതാണ്. മിൻ ഐമ നൂ മിൻ ഹാദി ഹിസ്തോ, അതാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ഏത് പദ്യത്തിൽ എന്നുള്ളതാണ്. ആ മിൻ മന്നൂ മിൻ ആമോലാത്തു, അപ്പൊ അതെങ്ങനെ എഴുതും? അതിഹി ലബിയാസ് മിൻ മന്നൂ മിൻ ആമോലാത്തോ كتبهو الشاعر المشهور من معروف رصافي എന്ന സെന്റൻസ് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം എഴുതാം. അത് ഈ പദ്യത്തിലെ ഏത് വരി തന്നാലും നമ്മൾ അങ്ങനെ തന്നെയാണ് എഴുതേണ്ടത്. ഇനി നമുക്ക് ഈ പദ്യത്തെ പറ്റി മൊത്തത്തിൽ പറയാവുന്ന ഒരു വാചകം എഴുതാം. എന്ന് പറഞ്ഞാൽ ഈ പദ്യം എന്തിനാണ് അദ്ദേഹം അവതരിപ്പിച്ചത് എന്നും എന്താണ് അതിൽ പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്നത് എന്നും പറയാവുന്ന, എന്നും മനസ്സിലാക്കുന്ന ഒരു വാചകം. എന്താണത്? എപ്പോഴാണ് അദ്ദേഹം ഈ പദ്യം പറഞ്ഞത്? ആ ഇന്ദമായി ഇഞ്ചിലീസ് ബിലാദിൽ ഇറാഖ് ഫാറ ഷഅബുൽ ഇറാഖ് ലിദ്ദൽ ഇഞ്ചിലീസ് ഫസകത ബഅദു മിനൽ കുതബി വൽ ഉദബാഇ ഫഅല്ലഫ റുസാഫി ഹാദൽ മന്ദൂം ഈ ഉസ്ലൂബിൻ മഅഖൂസി. ഇംഗ്ലീഷുകാര് ഇറാഖിൽ അധിനിവേശം നടത്തിയപ്പോൾ ഇറാഖി ജനത അവർക്കെതിരെ വിപ്ലവം നയിച്ചു. പക്ഷേ ചില സാഹിത്യകാരന്മാര് എഴുത്തുകാര് മൗനം ബാധിച്ചു. ആ സന്ദർഭത്തിലാണ് മഅറൂഫ് റുസാഫി ഈ കവിത രചിച്ചത്. എങ്ങനെ? ഈ ഉസ്ലൂബിൻ മഅഖൂസിൻ, വിപരീത ശൈലിയിൽ. അപ്പൊ ഈ ഒരു ഭാഗം നമുക്ക് ഇതിൽ എന്ത് ചെയ്യാം? ഉൾപ്പെടുത്താം. ഈ രണ്ട് സെന്റൻസുകളാണ് ഇതിൻ്റെ ഒരു മുഖദ്യമ എന്ന് പറയുന്ന രൂപത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നത്. അത് ഈ പദ്യത്തിലെ ഏത് വരികളുടെ ആശയം എഴുതാൻ പറഞ്ഞാലും നമുക്ക് ഉൾപ്പെടുത്താവുന്ന ഒരു ഭാഗമാണ്. ഇനിയാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞ ഈ വരികളുടെ ആശയം എന്താണെന്ന് എഴുതേണ്ടത്. അതിന് ഞാൻ പറഞ്ഞിരുന്നോ, ഇപ്പൊ നമ്മൾ പഠിച്ചത് അതാണല്ലോ. എന്താണത്? യഖൂലു ശായിർ മദ യഖൂലു ഫീ ഹാദിഹി ലബിയാത് യസ്തഹിസു ശായിറു വയലൂമു വയസ്ഖറു ഖൗമുഹു യാ ഖൗം അലൈക്കും അൻ തത്രുകു അത്തഫഹ്ഹുമ വതഅല്ലുമ ഫദാലിക ഖൈറുൽ ലക്കും ലിന്നജാഹി വൽ ഫൗസി വസ്സആദതി ഫീ ഹയാതികും وعليكم ان تثبتوا في جهالتكم فان التعلم شر لكم. കവി തന്റെ ജനങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും പറയുകയാണ്, ജനങ്ങളെ, പഠനം നിങ്ങൾ ഉപേക്ഷിക്കുക, അതാണ് നിങ്ങൾക്ക് ഖൈറ്. നിങ്ങൾ അജ്ഞതയിൽ ഉറച്ചു നിൽക്കുക, അവിടെ തന്നെ നിലകൊള്ളുക. തീർച്ചയായിട്ടും പഠിക്കുക എന്നത്, പഠനം എന്നത് നിങ്ങൾക്ക് ഷെറാകുന്നു.
പ്രധാനപ്പെട്ട ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ആശയമായിട്ട് നമ്മളിവിടെ എഴുതുന്നത്. മിനിമം എഴുതേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ പദ്യം ഒരു ഉസ്ലൂബ് മഅക്കൂസിലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ യഥാർത്ഥ ഫിക്ര, ഇതിലെ യഥാർത്ഥ തോട്ട്, ഇതിൻ്റെ യഥാർത്ഥ മഅന, ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് എന്നുകൂടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സൂചിപ്പിക്കാം. അതെന്താണ് സത്യത്തിൽ, പഠനം ഉപേക്ഷിക്കാനാണോ? അല്ല. അപ്പോ യഅനി അഷായ ബിഹാദിഹിൽ അബിയാത്ത്, ഈ വരികളിലൂടെ കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? യാ ഖൗം ലാ തത്റുകു വതഫഹുമ വതഅല്ലുമ ഫഇന്ന തഅല്ലുമ ഖൈറുൽ ലക്കും വൽ ജഹാലത ശറുൽ ലക്കും. ജനങ്ങളെ നിങ്ങൾ പഠനം ഉപേക്ഷിക്കരുത്, പഠനമാകുന്ന നിങ്ങൾക്ക് ഖൈറ്, അജ്ഞത നിങ്ങൾക്ക് ശറാകുന്നു. ഇങ്ങനെയുള്ളൊരു സെന്റൻസ് കൂടി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു സെന്റൻസ് കൂടി എഴുതി ഈ വരികളെ കുറിച്ചുള്ള തോട്ട് ഫിക്ര എഴുതുന്നത് നമുക്ക് എന്ത് ചെയ്യാം, അവസാനിപ്പിക്കാവുന്നതാണ്. ഏതായാലും ഇതിൻ്റെ ഒരു മോഡലായി കണ്ട് നിങ്ങൾ നിങ്ങളുടെ ദഫ്തറുകളിൽ മൂന്നാമത്തെ നഷ്വാത്ത് എഴുതി തയ്യാറാക്കി വെക്കുക. അധ്യാപകർ ആവശ്യപ്പെടുമ്പോൾ അത് അവർക്ക് കാണിച്ചു കൊടുക്കുകയോ അയച്ചു കൊടുക്കുകയോ ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മൾ നാല് വരി പദ്യം പഠിച്ചു, മൂന്നാമത്തെ നഷ്വാത്ത് ചർച്ച ചെയ്തു, അത് മനസ്സിലാക്കി. ഇനി നിങ്ങളുടെ ബാധ്യത എല്ലാ വരികളും നന്നായിട്ട് വായിക്കുകയും ചൊല്ലി നോക്കുകയും ഇന്ന് പറഞ്ഞ നഷ്വാത്ത് നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. ഇതൻ തുലാ ബിൽ ഹിബ തൻതഹി ഹാദിഹിൽ ഹിസ്സ സനൽതകി ഫിൽ ഹിസ്സത്തിൽ ഖാദിമ. മഅ സലാം.